ഹലോ, വെൽക്കം ബാക്ക്. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം കുട്ടീസിനെയും കൊണ്ടൊന്ന് ബീച്ചിലേക്ക് പോയതാണ്. വേറെ എങ്ങും പോകാൻ പറ്റില്ല, അതുതന്നെ നമ്മൾ ബീച്ചിലേക്കാണ് പോകുന്നത്. ചെറിയ വ്ലോഗാണ് കേട്ടോ, ഒരുപാട് വലുതൊന്നുമല്ല. അപ്പോൾ ഞങ്ങളുടെ ഓൺ ദ വേ ആണ്. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു 10 മിനിറ്റ്സ് ഡിസ്റ്റൻസേ ഉള്ളൂ ബീച്ചിലേക്ക്. റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു ചെറിയ പാർക്കാണേ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പാർക്കുണ്ട്. മിക്കവാറും തിരക്കും കാണാറുണ്ട്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആണ് ആരുമില്ല. അല്ലെങ്കിൽ രാവിലെ വന്നാലും വൈകിട്ടൊക്കെ വന്നാലും എപ്പോഴും ആൾക്കാരൊക്കെ ഈവനിങ് വാക്കിനും കുട്ടികളെയും കൊണ്ടൊക്കെ എപ്പോഴും നിൽക്കണ കാണാം. ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഒരു ഗ്ലൂമി ക്ലൈമറ്റ് ആയിരുന്നു. വെയിലൊന്നും കാര്യമായിട്ട് ഉണ്ടായേ ഇല്ല. വൈകിട്ടായപ്പോഴേക്കും നല്ല തണുപ്പൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഒരു ഔട്ട്ഡോർ ഷൂട്ട് നടത്താമെന്ന് ഓർത്താണ് ഇറങ്ങിയത്. പക്ഷേ നമ്മൾ ബീച്ചിൽ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ആ പരിപാടി നടന്നില്ല. അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ചാറ്റൽ മഴയൊക്കെ പെയ്തു. അത് കാരണം നമ്മൾ പിന്നെ ഒരുപാട് നേരം ബീച്ചിൻ്റെ എൻട്രി റോഡിലേക്കാണ് നമ്മൾ കയറിയത്. ആ കാണുന്നതാണ് ബീച്ച്. ചെങ്കടലാണ് കേട്ടോ. നമ്മൾക്ക് സ്കൂളിലൊക്കെ പഠിക്കാനില്ലേ റെഡ് സീ, അതാണ് കാണുന്നത്. ചെങ്കടലിൻ്റെ തീരത്തുള്ള ഒരു ചെറിയ പട്ടണമാണ് റാബിക്. ആളൊഴിഞ്ഞ ഒരു ഏരിയ നോക്കി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇപ്പോൾ ഡാൻസാണ് ഷൂട്ട് ചെയ്യാൻ ഓർത്തത്. നമ്മുടെ സൂഫിയും സുജാതയിലെ വാദിക്ക് വെള്ളരിപ്രാവ് കുറേ ദിവസമായി അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നടക്കുന്നു. അപ്പോൾ അത് ബീച്ച് സൈഡിൽ വെച്ച് ചെയ്യാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന് ഡ്രസ്സൊക്കെ ഇട്ടാണ് രണ്ടുപേരും ഇറങ്ങിയത്. പക്ഷേ നടന്നില്ല. സാധാരണ എന്തെങ്കിലും കാര്യത്തിന് പുറത്തിറങ്ങിയിട്ട് അത് നടന്നില്ലെങ്കിൽ രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തോ സങ്കടമൊന്നും ഉണ്ടായില്ല കേട്ടോ. കുറേ നാൾക്ക് ശേഷം പുറത്തിറങ്ങിയതിൻ്റെ ആ ഒരു ത്രില്ല് ഡാൻസൊക്കെ വിട്ടു. പിന്നെ ഇത് ഡാൻസ് നടക്കില്ല എന്ന് കണ്ടപ്പോൾ രണ്ടുപേരും പോയിട്ട് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തു. അവർക്ക് വെള്ളത്തിലിറങ്ങണമെങ്കിൽ ഈ ഡ്രസ്സിൽ പറ്റാത്ത കാരണം രണ്ടുപേരും പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വെള്ളത്തിലിറങ്ങാൻ പാകത്തിന് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ആണ് പിന്നെ വന്നത്. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു. രണ്ടാൾ ഡ്രസ്സൊക്കെ മാറി വെള്ളത്തിൽ കളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നല്ല ക്ലീൻ വെള്ളമാണ് കേട്ടോ, വേറെ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ആൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ഡാൻസ് അവരൊന്ന് ഡെമോ ചെയ്ത് നോക്കിയതാണ് വെള്ളത്തിൽ നിന്ന്. പക്ഷെ വെള്ളത്തിൽ നിന്ന് കളിക്കാനും പറ്റിയില്ല കേട്ടോ. അത് കാരണം തിരിച്ചും കൂടി കയറി പോകുന്നു. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇഷ്ടംപോലെ ഫാമിലീസ് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട്
അവധിയായിരിക്കും. 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമാവും. അവിടെ വെള്ളത്തിൻ്റെ അവിടെ ഒരു കളർ ചേഞ്ച് കാണുന്നില്ലേ? അവിടെ വരെ നമുക്ക് നടന്നു പോകാം കേട്ടോ. അവിടെ വരെ ആഴമൊന്നുമില്ല, അതിനപ്പുറത്തേക്ക് നല്ല ആഴമാണ്. അതുകൊണ്ട് അവിടെ ആൾക്കാരൊക്കെ ആ അറ്റം വരെയൊക്കെ പോകാറുണ്ട്. അതിന് ശേഷം അങ്ങോട്ടേക്ക് ചൂണ്ടയിടലും പരിപാടിയൊക്കെ ഉണ്ട്. മഴ കൂടിയപ്പോൾ ഞങ്ങൾ പിന്നെ റിട്ടേൺ പോന്നു. മഴ കൊള്ളണ ഈ സമയത്ത് റിസ്ക് ആയ കാരണം അവിടെ നിന്നില്ല. റോഡിൻ്റെ അപ്പുറ സൈഡ് കാണുന്നത് കമ്മ്യൂണിറ്റി ഏരിയ ആണ്. നമ്മുടെ കമ്പനിയുടെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും ഇറങ്ങിയതല്ലേ ഓർത്തിട്ട് ഞങ്ങൾ അവിടെയും കൂടി കയറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. താങ്ക് യു.